ഹലോ ഗായ്സ്, വെൽക്കം ടു ദി ഷീലോക്സ്. അപ്പോൾ നമ്മളിപ്പോൾ യൂട്യൂബ് ടിക്ടോക്കിലെല്ലാം ഓപ്പൺ ചെയ്ത് നോക്കിയാൽ എപ്പോഴും ഒരു വൈറൽ ചോക്ലേറ്റ് ഇടുന്നുണ്ട്. അബുദാബിയിലാണ് ഉണ്ടായത്. അപ്പോൾ കുനാഫ ചോക്ലേറ്റ്, ആ കുനാഫ ചോക്ലേറ്റ് ഇന്നലെ നമുക്ക് ഒരെണ്ണം കണ്ടുപിടിച്ചെടുത്തു. അപ്പോൾ നമുക്ക് അന്ന് അത് ടേസ്റ്റ് ഉണ്ടോ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗായ്സ്, ഇതാണ് ആ കെനാറി സ്റ്റാർ കുനാഫ ചോക്ലേറ്റ്. ഇതിൻ്റെ വലിയ ബോക്സിന് 100 ദിർഹംസും ഇങ്ങനെ സ്മോൾ ബോക്സിന് 20 ദിർഹംസും ആണ്. ഇത് അബുദാബിയിലാണ് ഫസ്റ്റ് മെയ്ഡ് അയക്കണത്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിത് ട്രൈ ചെയ്യാൻ പോവാണ്. അൺബോക്സ് ചെയ്തോ? അതെ, ഇത് അൺബോക്സ് ചെയ്യാൻ ഭയങ്കര ഹാർഡാണ്. നമുക്ക് കിട്ടിയിരിക്കുന്നത് കെനാറി സ്റ്റാർ. നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. നമ്മൾ കെയർഫുള്ളായിട്ട് ഇനി നമ്മൾ ഇതൊന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. ചോക്ലേറ്റിൽ കണ്ടു അറിയാം, നല്ല ഗ്രീൻ. അത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. മിഡിൽ കട്ട് തന്നെ ചെയ്യണം. മിഡിൽ കട്ട് എപ്പോഴും ചെയ്യും. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പിസ്താഷ്യൂ ആണ്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കണ ബേക്കറി ചെയ്യണം. അതിൽ കുനാഫ ഉണ്ടാക്കിയിട്ട് അത് വന്നിട്ട് നമ്മൾ പിസ്ത ഫ്ലേവർ എന്തെങ്കിലും കിട്ടാനൊക്കെ പിടിക്കാം. എന്നിട്ട് ആദ്യം ആ ബേക്കറിൻ്റെ സാധനത്തിൽ ചോക്ലേറ്റ് കുറച്ച് അങ്ങോട്ടാക്കിയിട്ട് പിന്നെ നമ്മുടെ ഈ കുനാഫ സാധനങ്ങൾ ഇട്ടിട്ട് മേലിൽ കുറച്ച് സ്മോൾ ലെയർ ഓഫ് ചോക്ലേറ്റ് ഇട്ടിട്ട് ഒരു ഫ്രിഡ്ജിക്ക് 10 to 20 മിനിറ്റ്സ് വെച്ച് കഴിഞ്ഞാൽ സാധനം കിട്ടും. പക്ഷേ ഈ മഞ്ഞ കളറും ഗ്രീനാണ് ഞാൻ കിട്ടുന്നത് അറിയില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിതാണ് ക്യാമറമാനൊന്നും കഴിച്ചു. അപ്പോൾ ഗൈസ്, ഞാൻ ട്രൈ ചെയ്യാൻ പോവാണ്. ആദ്യമായിട്ടാണ് ഈ ചോക്ലേറ്റ് കഴിക്കണേ. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് സന്തോഷമുണ്ട്. നോക്കി അടിപൊളി ഫീലിങ്സ് ആണ് അകത്തുള്ളത്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇത് ചോക്ലേറ്റ് നല്ല ടേസ്റ്റാണ്. ഇതിൽ കുനാഫ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഈ മിഠായി എന്തായാലും പോയി ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. കുഞ്ഞുപറ 20 ദിർഹംസിനെല്ലാം സിമ്പിളായിട്ട് കിട്ടും. വലിയ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്, ഇഷ്ടമില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യാം. ബൈ ബൈ.